നിങ്ങൾ ആരെങ്കിലും കസ്റ്റം കളറുകൾ ചൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ഇതാണ് നമ്മുടെ ഷെയ്ഡ് കാർഡ്സ്. ഷെയ്ഡ് കാർഡുകളിൽ നിന്ന് നമുക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ബേസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് കുറച്ച് ആൾട്രേഷൻസ് ഒക്കെ വരുത്തിയിട്ടാണ് നമ്മൾ ഫൈനൽ കളർ ടോണിലേക്ക് പോകുന്നത്. അതിന് മുന്നേ നമ്മുടെ ബോഡി പാർട്സിലെല്ലാം നമ്മൾ 2K പ്രൈമർ അടിച്ച് അത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ആയിട്ട് അതിനെ 400-ന്റെ പേപ്പറിന് ഉരച്ച് ഫിനിഷ് ചെയ്തിട്ടാണ് നമ്മൾ ബേസ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ വണ്ടിയിൽ നമുക്ക് 2 വീലുകളും ഗ്ലോസി ബ്ലാക്ക് ആക്കാനുള്ളത് കൊണ്ട് അതിനുവേണ്ടി നമ്മൾ PU ബ്ലാക്ക് ആണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇത് കസ്റ്റം കളർ ആയതുകൊണ്ട് തന്നെ നമുക്ക് 1, 2, 3 അറ്റംപ്റ്റിൽ കറക്റ്റ് ആയിട്ടുള്ള കളർ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഇത് ഏറെക്കുറെ ട്രയൽ ആൻഡ് എറർ മെത്തേഡിലൂടെയാണ് ഫൈനൽ കളറിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോ സ്റ്റെപ്പിലും നമ്മൾ ക്ലയൻറ്റുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് ഫൈനൽ കളർ ചൂസിങ്ങിലേക്ക് എത്തുന്നതും ബേസ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതും. ഈ ഒരു പർട്ടിക്കുലർ കളറിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ ബേസ് കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നത് പേൾ കോട്ടിംഗ് ആണ്. പേൾ കോട്ടിംഗ് വരുമ്പോൾ തന്നെ ഇതിൻ്റെ ടോൺ ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ആവുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവാം. ഈ പേൾ കോട്ടിംഗ് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ കൊടുക്കുന്നത് ക്ലിയർ ആണ്. അതിനുവേണ്ടി ഓഫ് കോഴ്സ് HS ക്ലിയർ ആണ് കൊടുക്കുന്നത്, ജസ്റ്റ് ബിക്കോസ് ഓഫ് ദ ക്ലാരിറ്റി ആൻഡ് ഡ്യൂറബിലിറ്റി. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ ഒരു 2 ദിവസം ക്യൂറിങ്ങിന് ശേഷമാണ് നമ്മളിത് നേരെ എടുത്ത് വണ്ടിയിലേക്ക് ഫിക്സ് ചെയ്യുന്നത്. കസ്റ്റം കളറുകളെ പറ്റി പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുണ്ട്. എല്ലാ കളർ സിസ്റ്റത്തിലും നമുക്ക് എല്ലാ കളർ വേരിയേഷൻസും അവൈലബിൾ ആയി എന്ന് വരില്ല. ചില കളറുകൾ PUവിൽ മാത്രമാണ് എടുക്കാൻ പറ്റുന്നത്, ചിലതൊക്കെ മെറ്റാലിക്കും, ചിലതൊക്കെ ക്യാൻഡിയും. മോർ അബൌട്ട് ദാറ്റ് ഇൻ നെക്സ്റ്റ് വീഡിയോസ്. അങ്ങനെ എന്തായാലും നമ്മളിത് ഫിക്സിങ്ങിലേക്ക് പോവാണ്. ഇതുമായി ബന്ധപ്പെട്ട എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് DM ചെയ്യാവുന്നതാണ്, അതായത് കസ്റ്റം കളറുകളുടെ കാര്യത്തിൽ. അതോടൊപ്പം തന്നെ എമർജൻസി ആണെങ്കിൽ വിളിക്കാനും മടിക്കേണ്ട കാര്യമില്ല. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.